മലയോര മേഖലയിൽ വിവിധ ഭാഗങ്ങളിൽ പുലിയെ കണ്ടതോടെ ആശങ്ക ഒഴിയാതെ മലയോര ജനത. തിരുവമ്പാടി കൂടർഞ്ഞി പഞ്ചായത്തുകളിലാണ് പുലിയെ കണ്ടത്. വിഷയം അധികൃതർ ഗൗരവമായി എടുക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. മലയോര മേഖലയിലെ വിവിധ ഭാഗങ്ങളിൽ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതോടെയാണ് മലയോര ജനത ഭീതിയിലായത്. കൂടർഞ്ഞി പഞ്ചായത്തിലെ പൂവാറന്തോടിലും തിരുവമ്പാടി പഞ്ചായത്തിലെ മുത്തപ്പമ്പുഴയിലുമാണ് കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. വന്യമൃഗശല്യം നേരിടുന്നതിന് അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മുത്തപ്പമ്പുഴ മൈനാവളവിൽ മുള്ളൻപന്നിയുടെ ആക്രമണത്തിൽ പുള്ളിപ്പുലിയെ ചത്തനിലയിൽ കണ്ടെത്തിയത് കഴിഞ്ഞ December 11. October 30 ഇതിന് സമീപം കൊച്ചുപ്ലാക്കിൽ തോമസ് എന്ന കർഷകന്റെ മൂരിക്കിടാവിനെ പുലി ആക്രമിച്ച് ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പലപ്പോഴും നാട്ടുകാർ മുത്തപ്പമ്പുഴ മറിപ്പുഴ പ്രദേശങ്ങളിൽ പുലിയെ കണ്ടതായി പരാതിപ്പെട്ടിരുന്നുവെങ്കിലും അധികൃതർ കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്നും പരാതിയുണ്ട്. കൂടർഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറന്തോട് അങ്ങാടിക്ക് സമീപം December 29 രാത്രി വാഹനയാത്രക്കാരാണ് പുലി റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടത്. December 30 പകൽ മേടപ്പാറ റോഡരിയിൽ പുലി പായുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. തുടർന്ന് താമരശ്ശേരി റേഞ്ചർ KV ബിജുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘവും പ്രദേശം സന്ദർശിച്ചു. പുലിയുടെ നീക്കം നിരീക്ഷിക്കാൻ RRT ക്യാമ്പ് സ്ഥാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ 2 മഞ്ഞപ്പൊയിൽ പുന്നക്കൽ പ്രദേശത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ വനപാലകർ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. കാൽപ്പാടുകൾ നോക്കി ഇവിടെ കണ്ടത് പുലിയല്ലെന്ന നിഗമനത്തിലാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ. തിരുവമ്പാടി പഞ്ചായത്തിലെ കൊടക്കാട്ടുപാറ വനമേഖലയ്ക്ക് സമീപം മേയാൻ വിട്ട പശുവിനെ പുലി ആക്രമിച്ചതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. അവിടെ നിന്ന് പുലി ഇരയാക്കിയ പശുവിൻ്റെ ജഡവും കണ്ടെത്തി. മലയോര മേഖലയുടെ വിവിധ പ്രദേശങ്ങളിൽ പുലി സാന്നിധ്യം സ്ഥിരീകരിക്കുകയും മുത്തപ്പമ്പുഴയിൽ പുലിയെ ചത്തനിലയിൽ കണ്ടെത്തുകയും ചെയ്തതോടെ ജനം ആശങ്കയിലാണ്. കാട്ടുപന്നിയും കാട്ടാനയും കുരങ്ങും കൃഷിനാശിപ്പിക്കുന്നതിനിടെയാണ് പുലിഭീതിയും ഉണ്ടായിരിക്കുന്നത്. വന്യമൃഗങ്ങൾ കൃഷിനാശിപ്പിക്കുന്നതിനുള്ള നഷ്ടപരിഹാരം ലഭിച്ചിട്ട് വർഷങ്ങളായെന്ന് കർഷകർ പറയുന്നു. ജനങ്ങളുടെ ഭീതി പരിഹരിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.